നമസ്കാരം, ബിഗ് ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. ബിജെപിയിൽ സമഗ്രാധിപത്യം നേടാനാണ് മോദിയുടെയും അമിത്ഷായുടെയും ശ്രമം. മുതിർന്ന നേതാക്കളെയെല്ലാം നിഷ്പ്രഭരാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് നിഷേധിച്ചത്. നേരത്തെ എൽ.കെ. അദ്വാനിക്കാണ് സീറ്റ് നിഷേധിച്ചതെങ്കിൽ ഇത്തവണ ഇറക്കിയ പുതിയ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും മുരളി മനോഹർ ജോഷിയുടെ പേരും വെട്ടി. ജനപിന്തുണ ഉണ്ടായിട്ടും മുതിർന്ന നേതാക്കളെ ഒഴിവാക്കുന്നതിന് മതിയായ കാരണങ്ങളൊന്നും ദേശീയ നേതൃത്വം പറഞ്ഞിട്ടുമില്ല. ഏതൊക്കെ സീറ്റിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് അന്തിമ തീരുമാനമെടുക്കുക കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. ഇതിന് നേതൃത്വം നൽകുന്നതാവട്ടെ അമിത്ഷായും വിശ്വസ്തരും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷം നേടിയിട്ടും ഇവരെ ഒഴിവാക്കിയതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വിഭിന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. മോദി എഫക്ട് ചൂണ്ടിക്കാട്ടിയായിരുന്നു BJP കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മികച്ച ഭൂരിപക്ഷം നേടിയെടുക്കാൻ അന്ന് പാർട്ടിക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിക്കുള്ളിൽ വിള്ളൽ ഉണ്ടാവാതിരിക്കാൻ കഴിഞ്ഞ തവണ മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കാൻ അനുവാദം നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ ഭരണം നഷ്ടമായാലും ഇല്ലെങ്കിലും എതിർശക്തങ്ങളെ അടിച്ചമർത്താൻ തന്നെയാണ് മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ തീരുമാനം. മോൾക്കുള്ള കമ്മലും വളകളും എവിടെന്നാ വാങ്ങിച്ചേ? എന്റെ കുഞ്ഞ് ആദ്യമായിട്ടാണ് ഇന്ന് സ്വർണ്ണല്ലേ, അത് കൊയിലാട്ടെന്ന്. സംശുദ്ധമായ സ്വർണം ശരിയായ മാർഗത്തിലൂടെ കൊയിലാട്ട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് PC ജംഗ്ഷൻ മുക്കം.